ആരും തന്നെ ഇല്ല. സോ ഞാൻ ഒരു പാട്ട് പാടാനായിട്ട് എൻ്റെ അപ്പച്ചനെ വിളിച്ച് അപ്പച്ചനെടുത്തോ അപ്പച്ച സുമേഷന്റെ വലിയപ്പച്ചനെ ഞാൻ പ്രത്യേകം സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഈ ജോസഫ് വധുവരന്മാരെ ഇവിടെ എത്തുന്നതിന് മുമ്പുള്ള സമയം, ബോറിംഗ് സമയം ഒഴിവാക്കാൻ വേണ്ടി ഒരു ബലിയാടിനെ വേണമെന്ന് അന്വേഷിച്ചു. അങ്ങനെ എന്നെ ബലി കൊടുക്കാന്ന് വെച്ചു. ഞാനൊരു പാട്ടുകാരനല്ലാന്ന് തന്നെ അറിയുന്നവർക്കറിയാം. പക്ഷേ മധുരം എന്നാണ് നെക്സ്റ്റിൻ്റെ പരിപാടിയിൽ എന്നൊരു പാട്ട് പാടിയത് ഇനിയാന്ന് മധുരം ചേർക്കലോ തൻ്റെ ചേർക്കലോ ആ പരിപാടിക്ക് ഒരു പാട്ട് പാടാൻ പറഞ്ഞ് ഞാനൊരു പാട്ട് പാടി. അതെങ്കിലും പാട് എന്ന് പറഞ്ഞതിന് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പാട്ട് പാടാൻ ശ്രമിക്കാം. എനിക്കറിയാവുന്ന പാട്ട് പഴയ പാട്ടുകളാണ്. പാരിജാതം തിരുവിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽഫലമിഴി നീലോൽഫലമിഴി നീ മാത്രമെന്തിനുറങ്ങി പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽഫലമിഴി നീലോൽഫലമിഴി നീ മാത്രമെന്തിനുറങ്ങി മൂടൽ മഞ്ഞുമുല കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ മൂടൽ മഞ്ഞുമുല കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി നിത്യകാമുകി പൂഞ്ഞാണി നിശാനി ദുഞ്ചത്തിനരികിൽ എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ ഏകാന്തജാലകം തുറക്കൂ പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽഫലമിഴി നീലോൽഫലമിഴി നീ മാത്രമെന്തിനുറങ്ങി നിന്റെ സ്വപ്നമദാലസമുദ്രയിൽ നിന്നെയുണർത്തും ഗാനവുമായി നിന്റെ സ്വപ്നമദാലസമുദ്രയിൽ നിന്നെയുണർത്തും ഗാനവുമായി വിശ്വമോഹിനി വിശ്വമോഹിനി നിൽപ്പുഞ്ഞാനി വികാര സരസിൻ കരയിൽ എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ ഏകാന്തജാലകം തുറക്കൂ പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽഫലമിഴി നീലോൽഫലമിഴി നീ മാത്രമെന്തിനുറങ്ങി കഴിഞ്ഞു. താങ്ക് യു. നല്ലൊരു പാട്ട് തന്നെയായിരുന്നു.